ഹായ് ഓൾ, പെറ്റ് റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചോക്ലേറ്റ് മഗ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഞാനിത് രണ്ട് രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്, ആവിയിൽ വേവിച്ചിട്ടും പിന്നെ ബേക്ക് ചെയ്തിട്ടും. അപ്പോൾ കേക്കിൻ്റെ ടെക്സ്ചർ കണ്ടിട്ട് നിങ്ങൾക്ക് ആവിയിൽ വേവിച്ചതും ബേക്ക് ചെയ്തതും മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഒന്ന് ഗസ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പം കേക്ക് ഉണ്ടാക്കുന്നതിന് മുമ്പ് നമുക്ക് ഓവണൊന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് ഞാൻ ഓവണ് പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ കേക്ക് ഉണ്ടാക്കി എടുക്കുന്നത് ഇതുപോലത്തെ സെറാമിക്കിൻ്റെ ബൗളിലാണ്. ഇതിലേക്ക് നമുക്ക് 3 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. അപ്പം മൈദ ഒന്ന് അരിച്ചിട്ട് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർക്കാം. 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കാം. 5 ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളി ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി 1.5 ടേബിൾ സ്പൂൺ ഓയിലും ചേർത്തിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഇതിവിടെ നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചോക്ലേറ്റ് വെച്ച് കൊടുക്കുക. ഇനി നമുക്കിത് ഓവണിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിത് ഓവണിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 180 ഡിഗ്രിയിൽ 20 മിനിറ്റാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ ചെയ്ത അതേ രീതിയിൽ തന്നെ വേറൊരു ബൗളും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യമ്പിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ തന്നെ മുകളിൽ ഞാൻ 1 കഷ്ണം ഫോയിൽ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ആവി വെള്ളം വീകും. അപ്പോൾ എന്നിട്ട് മൂടി വെച്ചിട്ട് 1-20 മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ ഓവണിൽ വെച്ച് കേക്ക് ഇവിടെ ബേക്കായി വന്നിട്ടുണ്ട്. ഇതൊന്ന് തണയാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇനി നമുക്ക് 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആവശ്യമ്പ് ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫോയിലൊന്ന് മാറ്റി കൊടുക്കാം, എന്നിട്ട് വെന്തിക്കം ഒന്ന് നോക്കാം. അപ്പോൾ ഇതിവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി ഈ കേക്കിൻ്റെ മുകളിലേക്ക് കുറച്ച് പഞ്ചസാര പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾ ഗസ് ചെയ്ത് ശരിയാണെങ്കിൽ ഇത് ഞാനിപ്പോൾ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് സ്റ്റീം ചെയ്ത കേക്കും, പിന്നെ രണ്ടാമത്തത് ബേക്ക് ചെയ്ത കേക്കാണ്. അപ്പം എനിക്ക് ഇഷ്ടമായത് ബേക്ക് ചെയ്ത കേക്ക് തന്നെയാണ്. സ്റ്റീം ചെയ്ത കേക്കിനെക്കാട്ടും ടേസ്റ്റ് ബേക്ക് ചെയ്ത് തന്നെയാണ്. ടെക്സ്ചറൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്, അപ്പം ടേസ്റ്റിനും വ്യത്യാസമുണ്ട്. അപ്പം ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ബേക്കഡ് കേക്കാണ്. അപ്പം നിങ്ങൾ കയ്യിൽ ഓവണില്ലെങ്കിലും ഇതിങ്ങനെ ഗ്യാസ് സ്റ്റൗവിൽ കുറേ ടൈം ഇത് ബേക്ക് ചെയ്യാനും എടുക്കുമല്ലോ. അപ്പം അങ്ങനെ ഉണ്ട്. ഇപ്പോൾ കേക്ക് തിന്നാൻ ഇഷ്ടമുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് ആവശ്യമില്ല, ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി ഒരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും, താങ്ക്സ് ഫോർ വാച്ചിങ്.